എൻ്റെ പേര് സുഹൈർ. 2012-13 കാലഘട്ടത്തിൽ പ്ലംബർ കോഴ്സ് ഇവിടെ ചെയ്തിരുന്നു മഞ്ചേരി HMOയിൽ. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യണത് സ്വന്തമായിട്ടൊരു ഫേം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 20ഓളം പണിക്കാർ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മലപ്പുറത്ത് ഒരു മേജർ പ്രൊജക്റ്റൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലംബർ നല്ലൊരു കോഴ്സാണ്. പഠിക്കുന്ന സമയത്തും അതേപോലെ പഠനം കഴിഞ്ഞതിന് ശേഷവും ഈ ക്യാമ്പസായിട്ട് നല്ല ബന്ധമുണ്ട്. ഇവിടുത്തെ അധ്യാപകരും മാഷുമാരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.